ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ ഇതൊരു ക്ലീനിങ് ബ്ലോഗാട്ടോ. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ കിച്ചൺ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ബ്ലോഗ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻസൊക്കെ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് ക്ലീനിങ് ബ്ലോഗ് ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്, ബ്ലോഗായിട്ട് ഇതുവരെ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഗ്യാസ് സ്റ്റൗമിലാണ് കേട്ടോ ഞാൻ എപ്പോഴും ക്ലീനിങ് തുടങ്ങുക. അപ്പോൾ ഈ ഒരു ഇപ്പോൾ നമ്മൾ സാധാരണ ഡിഷ് വാഷ് വെച്ചിട്ട് നമ്മൾ ആകെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു, അത് നമ്മൾ റെഗുലർലി പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ അതങ്ങനെ തുടക്കലുണ്ട്. പക്ഷേ ഈ ഒരു ഈ തുരുമ്പ് പോലത്തെ ഒരു കറണ്ടല്ല, അതങ്ങനെ പെട്ടെന്ന് വാഷ് ചെയ്താൽ പോലും സ്റ്റീൽ വെള്ളമുണ്ട്, നല്ല അമർത്തി അരച്ച് കഴിഞ്ഞാൽ പോവും. പിന്നെ അത്ര സ്ട്രെയിൻ ചെയ്യാണ്ട് ഈ ഒരു സ്പ്രേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇത് ക്ലോറക്സിൻ്റെ സ്പ്രേ ആണ്, പെട്ടെന്ന് അതൊരു 5-10 മിനിറ്റ് ഒന്ന് ലീവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുമ്പോഴേക്കും ആ കറന്ന് പോയി കിട്ടും. പിന്നെ ഇങ്ങനത്തെ ക്ലോറക്സൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഗ്ലൗസ് ഇട്ടിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. സെൻസിറ്റീവ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇറിറ്റേഷനാണ് കൈമ്മൽ. അപ്പോൾ ഇത് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് കറ നീങ്ങും കേട്ടോ. നമ്മൾ സ്റ്റീൽ വൂളുകൊണ്ട് നല്ല അമർത്തി അരച്ച് കഴിഞ്ഞാൽ മിക്ക കറകളും പോകട്ടോ, പക്ഷേ നമ്മളെ കൈക്ക് എപ്പോഴും അങ്ങനെ അമർത്തി അരയ്ക്കുമ്പോൾ കൈക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഇത് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ അരച്ചു കൊടുക്കുമ്പോൾ കണ്ടോ, ഞാൻ ഇത്ര സ്ലോ ആയിട്ടാണ് അരയ്ക്കുന്നത്, അപ്പോൾ പോറൽ വരെയില്ല. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് കറ പോകും, നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട, പെട്ടെന്ന് കറ ഇളകി കിട്ടും. ഇത് കിച്ചൺ ക്ലീനർ ആട്ടോ ഈ ക്ലോറക്സ്, മറ്റേ സാധാരണ ക്ലോറക്സ് അല്ല. ഇൻ കേസ് ക്ലോറക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സാധനം കിട്ടുന്നറിയോ, ഈ വിനാഗിരി സൊറുക്കുണ്ടല്ലോ, സൊറുക്കയും പിന്നെ നമ്മളെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കറകളും ഇളകി കിട്ടും കേട്ടോ. പിന്നെ ഈ ക്ലോറക്സിൻ്റെ സ്പ്രേ ഉണ്ടല്ലോ, നല്ല സ്മെല്ലാട്ടോ, നല്ല സ്മെല്ലാണ്. മറ്റേ വിനാഗിരിയും ബേക്കിംഗ് സോഡൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഫൗൾ സ്മെല്ല് പോലെ ഫീൽ ചെയ്യില്ല, ഇതാകുമ്പോൾ നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു സുഖം താട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ ക്ലീനിങ് പണിക്ക് നിന്ന് തന്നെ. പക്ഷേ എന്നാലും കൂടി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്ലീനിങ് മാത്രം ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഫവൽക്ക ഉണ്ടാവില്ല കേട്ടോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എനിക്കും പിള്ളേർക്കും മാത്രമേ കറിയും ചോറൊക്കെ വേണ്ടു. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് ഉള്ളൊരു ലഞ്ചാണ് ഉച്ചയ്ക്ക് തയ്യാറാക്കുന്നത്, കാരണം നമുക്ക് ക്ലീനിങ്ങുള്ള ദിവസം മറ്റുള്ള പണികളൊന്നും നടക്കില്ല. അപ്പോൾ ഒരു പരിപ്പ് കറിയും തക്കാളിയും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നൊരു കറിയായിരിക്കും, എന്നാലും ഇതുപോലെ ക്ലീനിങ് ഒക്കെ ഉള്ള ദിവസം ആ ഒരു കറി മീൻ പൊരിച്ചതുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണ, അല്ലെങ്കിലും എനിക്കും പിള്ളേർക്കും ആ ഒരു കറി ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അയില നന്നാക്കി പൊരിക്കാൻ പോവാണ്, അത് കൂട്ടത്തിൽ ആ ഒരു കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി പണിക്ക് നിൽക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ മീൻ കായം പറ്റാൻ ഞാൻ കായ അങ്ങനെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു പണിയായിട്ട് തോന്നലേ ഇല്ല, ഈ മീൻ എന്നാക്കലും കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കായ അരച്ച് വെച്ച് വയ്ക്കണമെങ്കിൽ ഈ ക്ലീനിങ് ദിവസമൊന്നും മീൻ വർക്കലൊന്നും ഒരു പണിയായിരിക്കില്ല, ഇതൊന്ന് ജസ്റ്റ് കായം പറ്റി കൊടുത്താൽ മതി. അപ്പോൾ പരിപ്പും തക്കാളിക്കറി എല്ലാവർക്കും അറിയായിരിക്കില്ല, എന്നാലും ചിലവർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി അത് ഉപകാരപ്പെടലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോണത്. കുറച്ച് തോരപ്പരിപ്പ് എടുത്തിട്ട് നല്ലോണം കഴുകിയതിന് ശേഷം ഒരു തക്കാളി, ഒരു തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണമായാലും മതി, രണ്ടെണ്ണമായാലും കുഴപ്പമില്ല, തക്കാളിയുടെ രുചി ഇതിൽ കൂടുതലുണ്ടാവും, കാരണം പരിപ്പും തക്കാളിയാണല്ലോ. എന്നിട്ട് ഈ തക്കാളി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് ഒരു കഷ്ണം പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക, അതായത് തക്കാളിയും പരിപ്പൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടണം. അപ്പം നമ്മളെ കിച്ചണിൽ ആകെ ഒരു കൗണ്ടർ ടോപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗകര്യം വളരെ കുറഞ്ഞ കിച്ചണായതുകൊണ്ട് നമ്മളിവിടെ ഒരു സൈഡിൽ ഒരു ചെറിയൊരു പഴയ സ്റ്റാൻഡ് ഇട്ടിട്ട് അതിലാട്ടോ ഗ്യാസ് സ്റ്റൗവൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടിൻ്റെ നടുക്കുള്ള ആ ഒരു സ്പേസിൽ നല്ലോണം കച്ചറാവും കേട്ടോ, നമ്മൾ കറികളൊക്കെ തെറിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം നല്ലോണം കച്ചറാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലോറക്സ് കുറച്ച് നേരം അവിടെ ഒഴിച്ചിട്ട് ലീവ് ചെയ്യാനിട്ടു. ഒരു 15 മിനിറ്റോളം ഞാൻ ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് തുടച്ചെടുക്കുമ്പോൾ ആ ഭാഗം നല്ല ക്ലീനായി കിട്ടും. കണ്ട ഈ ഒരു കൗണ്ടർ ടോപ്പേ നമുക്കുള്ളൂ കേട്ടോ. അതിൽ ഒരു സൈഡിലത്തെ കൗണ്ടർ ടോപ്പിൽ ഒരു പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് വെച്ചാൽ തന്നെ അത് ഫില്ലായി. ഇനിയിപ്പോൾ ആ സ്റ്റാൻഡ് ഒന്ന് മൊത്തത്തിൽ കഴുകണ്ട, അത് ഊരിയെടുത്ത് കഴുകണം. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വൃത്തിയൊന്നും ആവണില്ല കേട്ടോ.
ഊരെടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ ഇത്തിരി മെനക്കെട്ട പണിയാണ്. നമ്മളതിനായിട്ട് കുറച്ച് നേരം മെനക്കെട് തന്നെ വേണം. അപ്പോൾ അത് ഇന്ന് ഡീപ്പായിട്ട് കഴുകുന്നുണ്ട്. അപ്പോൾ ഈ പീനട്ട് ബട്ടറിൻ്റെ ചെറിയ ചെറിയ ബോട്ടിലുകളുണ്ട്. ഞാൻ ഈ പരിപ്പ് പയറുവർഗ്ഗങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കില്ല, അതിന് വേണ്ടിയിട്ട് വേറെ ബോട്ടിലൊന്നും വാങ്ങലില്ല. ഇതുപോലെ കാലിയായിട്ട് കിട്ടുന്ന കുപ്പികളുണ്ട്, അതിൽ ഓരോന്നോരോന്നിട്ട് സ്റ്റോർ ചെയ്യലാണ് പതിവ്. അപ്പോൾ ഈ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് കഴുകിയിട്ട് കുറച്ച് നാളായിട്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കഴുകണതാണ്. ഈ അടിയിലത്തെ ട്രാക്ക് എടുത്ത് ഞാൻ കഴുകും, പക്ഷേ ഇത് ഊരി കഴുകല് മെനക്കെട്ട പണിയാണ്, അതുകൊണ്ട് അത്യാവശ്യം കച്ചറുണ്ട്. പിന്നെ സൈഡിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം തെറിക്കുമ്പോൾ പെട്ടെന്ന് അഴുക്കാവുണ്ട്, പിന്നെ ലൈറ്റ് കളറുകയാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കും, പക്ഷേ നമ്മൾ ഡിപ്പ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് മൊത്തത്തിൽ ഊരിയിട്ട് തന്നെ കഴുകണം. അപ്പോൾ അത് ഊരി വെച്ചിട്ട് ഞാൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് കഴുകാൻ ഇത്തിരി ടൈം എടുക്കും, പിന്നെ എല്ലാ പണിയും ക്ലീനിങ് കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും ഒരു വൈകിട്ടോളാവും. അപ്പോൾ അവർക്ക് വേഗം ഞാൻ ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പരിപ്പും തക്കാളിയും കറി. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്ന് പരിപ്പും തക്കാളിയും നല്ലോണം ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ ജസ്റ്റ് കടുക് പൊട്ടിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപ്പും തക്കാളിയും കറി റെഡിയായി. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, അറിയുന്നില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല കറിയാണ്, സൈഡൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ ഞാൻ നേരെ ഇത് തേച്ചെഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് അത്യാവശ്യം പണിയുള്ളതുകൊണ്ട് കുറച്ച് മെനക്കേടുണ്ട്. ഇത് സാധാരണ നമ്മളെ ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ടാട്ടാ ഞാൻ കഴുകുന്നത്. ഇതിനൊക്കെ പിന്നെ നമ്മൾ വെറുതെ ക്ലോറക്സും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അഴുക്ക് വേഗം പോവും. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഒന്ന് നീക്കിയിട്ട് റെഗുലർലി തുടക്കിയില്ലെങ്കിൽ ആ ഭാഗം അധികം അഴുക്കില്ലാണ്ട് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും എപ്പോഴും. പക്ഷേ ഞാനങ്ങനെ എപ്പോഴും എടുത്തിട്ട് റെഗുലർലി തുടക്കാറില്ല കേട്ടോ. ഇങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന ദിവസം സ്റ്റാൻഡ് എടുത്തിട്ട് അവിടെ ഒക്കെ നല്ലോണം അരച്ച് കഴുകും. പിന്നെ നമുക്ക് ഈ ഫിൽറ്ററിൻ്റെ പൈപ്പ് ഇവിടെ വരുന്ന കാരണം റെഗുലർലി അത് നീക്കി വെച്ച് തുടക്കൽ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പ് ഞാൻ ആദ്യം നമ്മൾ സാധാരണ ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് നല്ലോണം കഴുകിയെടുക്കും. വെള്ളമൊഴിച്ച് അത് വൈപ്പ് ഓഫ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ക്ലോറക്സ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ച ക്ലോറക്സിൽ അത് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്നും കൂടെ വൈപ്പ് ഓഫ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ആ കിച്ചണ് നല്ല ക്ലീൻ ആവുകയും ചെയ്യും, നല്ല സ്മെല്ല് വരികയും ചെയ്യും. സിങ്ക് ക്ലീൻ ആക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഏരിയ ഞാൻ എന്നും സോപ്പിട്ട് കഴുകൂട്ടാം. കാരണം നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്യുന്നതും ഒക്കെ അവിടെ അല്ല, അപ്പോൾ അവിടെ ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോറക്സ് ആട്ടെ ഞാൻ ഡീപ്പ് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാറ്. ഇത് മൾട്ടി പർപ്പസ് ക്ലോറക്സ് ആണ്. നമുക്ക് ഈ സർഫേസ് ക്ലീൻ ആക്കാനാണ് എസ്പെഷ്യലി ഇതുകൊണ്ടുള്ള ഉപയോഗം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് കൂടെ, ലാവെൻഡറിൻ്റെ നല്ലൊരു സ്മെല്ല് കൂടെ ഉണ്ടാവും. പിന്നെ നമ്മളെ പൈപ്പമ്മ വരുന്ന ഇരുമ്പിൻ്റെ കറണ്ടല്ലോ, അത് ഇത് കുറച്ച് നേരം അടിച്ചിട്ട് ഒരു 10 മിനിറ്റ് ലീവ് ചെയ്തിട്ട്, അതായത് ഒരു ടിഷ്യൂ അതിൻ്റെ മേലെ വെച്ചിട്ട് ലീവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയി കിട്ടുട്ടാ, നല്ലോണം ക്ലീൻ ആവും. പിന്നെ നമ്മളെ കിച്ചണ് ഒരു എന്താ പറയുക, ഒരു സൗകര്യമില്ലാത്ത അത്യാവശ്യം വലുപ്പമുണ്ടെങ്കിലും സ്റ്റോറേജ് സ്പേസ് തീരെയല്ല കേട്ടോ. ആകെ 3 കബോർഡാണ് ഈ ഒരു കിച്ചണിന് വരുന്നത്. മേലത്തെ കബോർഡുകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര നീറ്റാക്കി വയ്ക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര പാടാട്ടോ. അതിനുള്ള സ്റ്റോറേജിനുള്ള സാധനങ്ങൾ അത്രയധികം ഉണ്ടെങ്കിലേ ഇങ്ങനത്തെ കിച്ചൺ നമുക്ക് നീറ്റാക്കി വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഈ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് ഞാൻ നല്ലോണം തുടച്ചെടുക്കുകയാണ്. നിങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണക്കിയെടുക്കായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. Thank you.
പിന്നെ മിക്സി നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യുന്നതിനൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മിക്സി അധികം കച്ചറാവാണ്ടിരിക്കുന്നു. പിന്നെ ഇത് ഇത്തിരി പുതിയ മിക്സി ആയതുകൊണ്ട് തീരെയും കച്ചറായിട്ടില്ല, ഞാൻ ഡെയിലി തുടയ്ക്കും കേട്ടോ. പക്ഷേ അതിൻ്റെ ഉൾസൈഡ് ഉണ്ടല്ലോ, അതങ്ങനെ ഡെയിലി തുടയ്ക്കലില്ല കേട്ടോ, അങ്ങനെ സൈഡ് മാത്രമേ തുടയ്ക്കുള്ളൂ. അപ്പോൾ ഉൾസൈഡിൽ ചിലപ്പോൾ കുറച്ച് ചെക്കെ കച്ചറ ഉണ്ടാവലുണ്ട്. അപ്പോൾ അധികം കച്ചറ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ സുർക്കയും വിനാഗിരിയും അല്ല സോറി വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ കുറച്ചേരം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തുടച്ചെടുത്ത ആ കംപ്ലീറ്റ് പൂപ്പല് പോലെ വരുന്നതൊക്കെ പോയി കിട്ടുട്ടാ. എൻ്റെ ഇപ്പം അങ്ങനെ ഒന്നും ആയിട്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുടക്കലുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കച്ചറായിട്ടില്ല. ഇതാ ഈ കാണുന്ന കൗണ്ടർ ടോപ്പ് ആട്ടോ, നമ്മളെ മെയിൻ കൗണ്ടർ ടോപ്പ്. ഈ ഒരു കൗണ്ടർ ടോപ്പേ ഈ കിച്ചണുള്ളൂ. ഇതിവിടെയാണ് ഞാൻ വീഡിയോ എടുക്കണായാലും കുക്കിങ്ങിന് കട്ട് ചെയ്യുന്നതായാലും ഒക്കെ ഇവിടെയാണ് നമ്മളുടെ ഓൾ ഇൻ വൺ സ്ഥലം. അവിടെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യലുണ്ട്. പിന്നെ ഈ വാഷിംഗ് അല്ലോ നമ്മളെ വേസ്റ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇതുപോലെ വരവരുള്ള വാങ്ങി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇടയിൽ നല്ലോണം അഴുക്ക് വന്നിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ കഴുകുമ്പോൾ അത് പോണില്ല. അപ്പോൾ ഈ ക്ലോറക്സ് ഇങ്ങനെ അടിച്ചു വെച്ചിട്ട് കുറച്ചേരം അതിങ്ങനെ ക്ലോറക്സ് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചേരം വെക്കണം, എന്നാലേ ആ അഴുക്ക് ശരിക്കും ഇളകി കിട്ടുള്ളൂ. അപ്പോൾ നല്ല ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് R&B കിട്ടിയ ഒരു കോഫിയുടെ ഗ്ലാസ് ആട്ടോ, പക്ഷേ ഞാനിതിൽ സ്പൂണൊക്കെ ഇട്ടേക്കും. പക്ഷേ ഇങ്ങനത്തെ ഇതിൽ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ ഇടയ്ക്ക് കഴുകി കൊടുത്തില്ലെങ്കിൽ ഒരു ഇരുമ്പുകറ പോലെ വരും നമ്മൾ ആ സ്പൂണിൻ്റെ. ഞാൻ പരമാവധി വെള്ളം കളഞ്ഞിട്ടാട്ടോ ഇതൊക്കെ വെക്കാം, എന്നാലും വരും അതിൻ്റെ അടിയിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര പാടായിരിക്കും പോകാനായിട്ട്. ഇപ്പോൾ ഇത് വെറുതെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോയിക്കോളുണ്ടോ, ഞാൻ ഇടയ്ക്ക് എടുത്ത് ക്ലീൻ ചെയ്യുന്ന കാരണം. അപ്പോൾ അത് ഡീപ്പ് ക്ലീനിങ്ങിൽ ഞാൻ അതും എടുത്ത് വാഷ് ചെയ്യലുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കോഫി കുടിക്കുന്ന ഗ്ലാസ്സിന് കിട്ടാം. നമുക്ക് R&B ഡ്രസ്സ് എടുത്തപ്പോൾ ഇതിന് ഓഫർ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കിട്ടിയാണ് കോഫി മഗ്ഗ്. പക്ഷേ അത് ഇത്ര വലിയ ഇതിലൊന്നും നമ്മൾ കോഫി മിക്സ് ചെയ്ത് കുടിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് സ്പൂണൊക്കെ ഇട്ടേക്കാൻ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം അപ്പം തന്നെ തുടച്ച് കഴിഞ്ഞിട്ട് സ്പൂണൊക്കെ അപ്പം തന്നെ എടുത്തേക്കാട്ടെ. നമുക്ക് വെയിലത്തൊന്നും കൊണ്ടുപോയി ഉണക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഗ്ലാസ് സ്റ്റാൻഡ് ഞാൻ ഇപ്പം അടുത്ത് വാങ്ങിയോണ്ട് അധികം കച്ചറൊന്നുമില്ല, അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ തുടച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു കൗണ്ടർ ടോപ്പ് മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര പാടാട്ടാണ്. നമ്മൾ കിച്ചൺ മാനേജ് ചെയ്യാനും പണി മാനേജ് ചെയ്യാനും ഒക്കെ ഭയങ്കര പാടാണ്. പിന്നെ ഈ ഒരു ഫ്ലാറ്റ് ഒരുപാട് പഴക്കമുള്ള ഫ്ലാറ്റാണ്. ഞാൻ ഫസ്റ്റ് ഒമാനിൽ വരുമ്പോഴും ഈ ഫ്ലാറ്റിൽ തന്നെ വന്നിട്ടുള്ളത്, ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലീനാക്കിയാലും എത്ര പഴയ വീട് ക്ലീനാക്കി എത്ര ക്ലീനാക്കിയാലും നമുക്ക് ക്ലീനായിട്ടൊരു ഫീല് വരില്ല. അതേപോലെ കേട്ടോ, ഒരുപാട് പഴകിയോണ്ട് എത്ര ക്ലീനാക്കിയാലും അങ്ങോട്ട് ഒരു പെർഫെക്ഷൻ കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. കണ്ട ആ ക്ലോറക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുവിധം സ്റ്റെയിനൊക്കെ നല്ലോണം ക്ലിയറായി കിട്ടും കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പ് മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ താഴെയാണല്ലോ കബോർഡ് വരെ. അപ്പോൾ ലാസ്റ്റിന് ഇട്ട് നമ്മൾ കബോർഡ് ക്ലീൻ ആക്കാം. അപ്പോൾ കബോർഡ് പുറത്ത് ക്ലീൻ ആക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ള് ഫസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഈ ഫ്രൈ പാനൊക്കെ ഞാൻ ഉപയോഗിക്കാത്ത ഫ്രൈ പാനാണ് കേട്ടോ. കണ്ടിട്ടാലും പേടിക്കണ്ട, നമ്മൾ അടിയിൽ ദമ്മൊക്കെ ഇടില്ലേ ബിരിയാണിയൊക്കെ ദമ്മിടുമ്പോൾ, ഞാൻ പഴയൊരു ചട്ടി കളയാണ്ട് വെച്ചിരിക്കണതാണ് അപ്പോൾ അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാനൊക്കെ. അപ്പോൾ ഇതിവിടെ അധികം യൂസ് ചെയ്യാത്ത പാത്രങ്ങളാണ് ഞാൻ വെക്കൽ, എന്നാലും ജസ്റ്റ് നമ്മൾ ഇടയ്ക്കെടുത്ത് തുടയ്ക്കലുണ്ട്. ഒരുപാട് പഴക്കമുള്ള ഫ്ലാറ്റായതുകൊണ്ട് തന്നെ കബോർഡിൻ്റെ നടുവിലത്തെ കബോർഡൊക്കെ ദ്രവിച്ചിട്ട് ഒടിഞ്ഞിട്ടാണ്, എന്നിട്ട് പുതിയത് വെച്ചെന്ന്. അപ്പോൾ അവരോട് ഇത് പുതിയ മൊത്തം മാറ്റിത്തരാനൊക്കെ ആദ്യം അവർ പറഞ്ഞാണ് കേട്ടോ, മാറ്റിത്തരാന്നൊക്കെ. പിന്നെ അവർ പറഞ്ഞ് നടുവിലത്തെ മാത്രം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് നടുവിലത്തെ കബോർഡ് മാത്രം മാറ്റിത്തന്നത്, കാരണം അത് മാത്രം കുറച്ച് വൃത്തിയുണ്ട്. പിന്നെ മറ്റേ കബോർഡൊക്കെ ഒരുപാട് പഴയതായി. ഇത് പിന്നെ അത് കാരണം അധികം വൃത്തിയാക്കാനൊന്നുമില്ല കേട്ടോ, പുതിയതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പണി നടക്കുമ്പോൾ വൃത്തിയാക്കിയിരുന്നു.
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഞാൻ പണി തുടങ്ങിയാണ് കേട്ടോ ക്ലീനിങ്. എന്നിട്ട് പണി കഴിഞ്ഞത് അസർ ബാങ്ക് കൊടുക്കുന്നതോട് കൂടിയിട്ടാണ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞത്. ഡീപ്പ് ക്ലീനിങ് ആകുമ്പോൾ ഈ ഉരച്ച് കഴുകുമ്പോൾ കുറേ ടൈം പോകട്ടെ. എന്നിട്ട് എല്ലാ പണിയും കഴിയുമ്പോൾ നമ്മളെ ഫ്ലോർ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് തുടച്ചെടുക്കും. അതാണ് ലാസ്റ്റ് പണി. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകുമ്പോഴെടുക്കുമ്പോഴൊക്കെ ഫ്ലോറിലും ഉണ്ടാവുമല്ലോ അഴുക്ക്, അപ്പോൾ അത് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിയൊക്കെ ഇടുന്ന ഉള്ളിക്കോട്ട ഉണ്ടല്ലോ, അതൊന്ന് എടുത്ത് കഴുകണണ്ട. അതും കൂടെ ഉണ്ട് ഡീപ്പ് ക്ലീനിങ്ങിൽ ബാക്കിയായിട്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുവിധമായി പണിയൊക്കെ എടുത്ത് ആകെ ടയേർഡായി, അസർ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ക്ലോറക്സ് അടിച്ചുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു സ്മോൾ കിച്ചൺ ആട്ടോ, ഒരുപാട് ഭംഗിയുള്ള കിച്ചൺ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പഴക്കമുള്ള ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ കാണാൻ അത്ര വലിയ മുഞ്ചുള്ള കിച്ചണൊന്നല്ല. എന്നാലും നമ്മൾ താമസിക്കുന്ന കിച്ചൺ ഒരുവിധം ക്ലീൻ ആക്കിയിട്ടിരിക്കണം. അപ്പോൾ ഒരു കൗണ്ടർ ടോപ്പേ നമുക്കുള്ളൂ, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പഴയ സ്റ്റാൻഡ് കൊണ്ടിട്ടിട്ട് അതിലാട്ടോ നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവൊക്കെ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. ഒരുവിധം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്ലീനിങ് ബ്ലോഗൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. താങ്ക് യു.